What's up, guys? Welcome back to the final episode of Remnant 2. Ready, Lelaru? Labrum the leg one. Night Weaver and the fingers. That's crazy. I'm going to just in the Tuvala Valtasana. It's actually fingers. That is crazy. Okay, to the labyrinth. Here we go. Twice the corruption infected the system. Containment was the most efficient response. Preserve the irregularity for later inquiry. But it festered, grew beyond my sight, and corrupted the core. Even so, it might yet have been contained had the destroyer not eliminated this realm's guardian. The labyrinth became unprotected, and my resources stretched thin. With the destroyer as conduit, the corruption spread unchecked from the core to countless realms. I purged the labyrinth. I expunged realm after realm, seeking to restrain the rot. All efforts failed. The system was beyond repair. I was too late. Now, a solution has been revealed. Not to me, to an anomaly. Perhaps that was the intended design. A failsafe, in case of my own corruption. Does this help us exactly? With the index, two new probabilities emerge. Oh, that's good, right? Well, the first probability is that the root wins, so yeah. The corruption is everywhere, but it originates from a single source, a single realm. The labyrinth holds all doors and infinite possibilities. When the corruption spread, the door to their realm was closed, even to me. With the invention, I can subvert their defenses. From here, it is possible to purge the corruption. That means we kill them, right? The root? All of them this time. For good. Ooh. Root in the source, I'm going to go. Here we go. Ashen Wasteland. Okay. Inventory. Okay, this is a come. What the heck? What the heck? Ellarum ingottaanallo irunnaano? Alla. This isn't looking good. Okay, here we go. Nammala pudhiya kannu range korchu koravaanu, so അടുത്തേക്ക് പോയാലേ കാര്യം. വെയിറ്റ്, പോയ അവര് എല്ലാം അവിടെ ഉണ്ട്.
looks like Earth. Yeah. But somehow worse. Earth-ന്റെ വേറൊരു വേർഷനാ. എർത്തിൻ്റെ വേറൊരു ഭാഗമായിരിക്കും. വാർഡ് 13 ഏരിയ അല്ല ഇതിൻ്റെ സോഴ്സ് ഉള്ള ഏരിയ. എന്നിട്ട് അത് സ്പ്രെഡായിക്കൊണ്ടിരിക്കുകയാണ്. വാർഡ് 13 അവിടേക്ക് എത്തിയിട്ടുണ്ടാവില്ല. ഇപ്പോൾ എത്തിക്കുന്നു, പക്ഷെ അവിടെ പ്രൊട്ടക്ഷൻ ഉണ്ടല്ലോ. Here we go. What the heck is that? Oh my god. നമ്മൾ മറ്റേ ഫസ്റ്റ് ഫേസ് ചെയ്ത ഡെഡ് വുഡോ ആ സംഭവമില്ലത്. ചിലപ്പോൾ നമ്മൾ എർത്ത് വിസിറ്റ് ചെയ്തിട്ട് കുറേ ആയില്ലേ വാർഡ് 13 പുറത്തേക്ക്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള വേൾഡൊക്കെ വിസിറ്റ് ചെയ്ത് ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടുത്തെ അവസ്ഥ ഇങ്ങനെ ആയതായിരിക്കും. ദാറ്റ് മേക്സ് മോർ സെൻസ് ആക്ച്വലി. Great. More bad news. Not a step, Kyle. Hey, not bad. Okay. ഓക്കെ, ഏതോ പുതിയ വെപ്പൻ കിട്ടിയിട്ടുണ്ട്. ഹെൽഫയറോ 60 മാഗസീന് എക്സ്പ്ലോസീവ് ഷോട്ട്. ഓ, ക്ലോസ് റേഞ്ചാ, നടക്കൂല. ഇതും ക്ലോസ് റേഞ്ച് തന്നെയാണല്ലോ, പക്ഷെ ഇത് 8 മീറ്ററേ ഉള്ളൂ റേഞ്ച്. ചെയ്യണം, ട്രൈ ചെയ്യണം. എനിക്ക് നോക്കൂല എന്തായാലും. ഇവിടെ ചെക്ക് പോയിന്റ് ഉണ്ടല്ലോ. വാട്ട്? ശരിയാവില്ല, നമുക്ക് തന്നെ മതി. 126 ഡാമേജ്, മോർ റേഞ്ച്, മോഡ്. നമുക്ക് ടൈം ഫ്രീസ് കൊടുക്കാം. ഹിയർ വി ഗോ. ചെളിയ ഒരുപാട് സീക്രട്ട് സംഭവങ്ങളുണ്ടല്ലോ.
Wow. Boss fight already. Boss fight allallo. കാരണം ഞാൻ ഇവിടെ ഒരുപാട് എനിമീസിനെ കണ്ടു. ചിലപ്പോൾ ഒരു ഇവൻ്റ് ആയിരിക്കും. Really quick. ഇവിടെ വേറെ ആരാ ഉള്ളത്? ഈനാക്കല്ലേ. Yes, that's done. Well, at least that's over. It's done. Nice. Okay, ഇവിടെ നിന്ന് എങ്ങോട്ടാ? ഇവിടെയും ചെക്ക് പോയിന്റ്. ഓക്കേ, വി ഹാവ് ആൻ എൻട്രൻസ്. ദാറ്റ്സ് ഓമിനസ്. യെപ്. ഇറ്റ്സ് എ ബോസ് ഫൈറ്റ്. ഇറ്റ്സ് എ ബോസ് ഫൈറ്റ്. They might have... All right, man. Let's see what you got. Easy. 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 Easy.
easy. കമാണ് ഞാൻ ഡോഡ് ചെയ്തണല്ലോ. ഇമാരി വൃത്തിയിട്ട പരിപാടി. ഓ ഇറങ്ങി ഓടുകയാണ്. അവസാനത്തെ കൊഞ്ഞനം കുത്തി എൻ്റെ നെഞ്ഞത്തേക്കാണ്. കിട്ടിയാണ്. ഒരേ പോടാ, ഒരേ പോയി വിട്. അല്ല പിന്നെ അമ്മാൻ്റെ അടുത്തേക്ക് ഓടി വിട്. അല്ല ഈസി. ഓക്കെ, അത് നമ്മൾ കഴിഞ്ഞ്. ഓക്കെ, അവർക്കനെ കിട്ടി. ദാ ഈ കളിതകളാണ് വെറുപ്പിക്കൽസ് ടീമാട്ടെ. തീരെ ഇഷ്ടമല്ല. ഒരുത്തനെങ്കിലും അടിക്കട്ടെ ഒന്ന്. ഓക്കെ, ഇവിടെ അവിടെ കൊടുത്തേ.
മതി, അത് മതി, അത് മതി, ഓറാക്കല്ലേ, കുറച്ച് ചക്ക് ഇല്ലാണ്ട് മമ്മൂട്ടി ആവല്ലേ. എടാ എന്തടാ, എന്തിനാ അനാവശ്യ ഹീറോയിസം? നശിപ്പിക്കല്ലേ എന്റെ ജീവിതം. മൈലാളി സീനാക്കോ, വിട്ട വിട്ട. വീണ്ടും ഡൂഡ്, holy, what an entrance. Aliyah, yeah, jamana. Oh, dinner earthquake is attack it. God, this guy's crazy. Okay, this is it. Trouble.
Yeah. Sit down, son. I should see if we can. റോസ്ലിനെ തോൽപ്പിക്കാൻ ആർക്കും പറ്റില്ല. പിന്നെ അല്ല അടിച്ചാണ് മുത്ത. അങ്ങനെ ഓനെയും അടിച്ച് ട്രേഡ് പോയിന്റ് കിട്ടിയില്ല. ട്രേഡ് പോയിന്റ് ഇനി വിഗർ ലെവൽ ടെൻ. ഓക്കെ, എല്ലാ ബേസിക് ട്രേഡ്സും ലെവൽ ടെന്നായി, ബാക്കിയുള്ളൊന്നും ഞാൻ തൊട്ടിട്ടില്ല. എന്താണ്ടാ മെയിൻ ഡഞ്ചൻ പോലെ? അവിടെ ചെക്ക് പോയിന്റ് ഉണ്ടായാൽ മതി. ഇനി look at this place. പാട്ടർന്ന് പന്തലിച്ചെടുക്കാല്ലേ റൂട്ട്. Doing this the hard way. Wait! It won't work! Anomaly. Step aside. You did it. We're here. This is our one chance. If we stop the root here, it's done. For good. Corruption eradicated. Break the shield, but it'll take everything I've got. I'll be powerless. All right. Once we do this, there's no turning back. Either you win, or... Say it. Or it's the end of everything. Anomaly, your chance of success is greater than zero. I was... attempting to reassure you? Yeah, thanks. Very comforting. Come on, let's do this. Okay, are you ready? Are we ready? Yeah, sure. ഇതോടുകൂടി റൂട്ടിന്റെ കംപ്ലീറ്റ് എക്സിസ്റ്റൻസും നമ്മൾ ഇല്ലാതാക്കും. ചന്തി അടിച്ചു പൊട്ടിക്കും ഞാൻ. Here we go. The final boss.
Okay. Oh my.
Yes! Oh my god. We did it, guys! We did it! Oh my god. Wow. This is futile. Now you tell me. I had hoped it would not come to this. What do you mean? What? Hey. Hey! There's gotta be a way. What are we doing here if there isn't a goddamn way? Only two outcomes remain. The corruption consumes us all. Or... Keep! What's going on? Why isn't it staying dead? The corruption is vile. Containment is no longer a viable. Oh man, I know Kollamat Lana. The only outcome left is annihilation. To eradicate the corruption, the system must be restored. Okay, what the hell does that mean? It means wiping everything. Starting over. Starting over? I thought we were trying to stop that from happening. We have no choice. The root will destroy everything. For all time. Wow. This is unexpected. I am reluctant to execute. No. Keep, there's another way. Traveler! On me! Whoa, it's not over. What the heck? Oh my god. Commander. Lol, absorb it all. Even us. Oh my god. Keeper matra avadu undu. Okay. Appa nammal ippo. Wow. Oh my god. Appo
റൂട്ടിനെ ആ ക്രീച്ചറിനെ അതാണല്ലോ സോഴ്സ്, അതിനെ കംപ്ലീറ്റ് ആയിട്ട് കൊല്ലാൻ പറ്റില്ല എന്ന് അറിഞ്ഞപ്പോൾ നമ്മൾ ഒരുപാട് ലേറ്റായി പോയി. അത് ഭയങ്കര പവർഫുൾ ആയിട്ട് അതിനെ കൊല്ലാൻ പറ്റില്ല, അതിൻ്റെ സമയമൊക്കെ കഴിഞ്ഞു പോയി. അപ്പോൾ കീപ്പർ പറഞ്ഞ രണ്ട് ചോയ്സ്, ഒന്നുകിൽ റൂട്ട് ഈ വേൾഡ് മൊത്തം കൺസ്യൂം ചെയ്യും, എല്ലാവരും മരിക്കും കാലങ്ങളോളം, പിന്നെ റൂട്ട് മാത്രമേ ഇവിടെ ജീവിക്കുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് എല്ലാം വൈപ്പ് ചെയ്യാം ഇൻഡെക്സ് വെച്ച്. ഈ ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ മൂന്ന് വേൾഡിൽ നിന്ന് കളക്ട് ചെയ്ത സെഗ്മെൻറ്റ്സ് വെച്ചിട്ട് കീപ്പർ ഉണ്ടാക്കിയതാണ് ആ വൈറ്റ് സാധനം. അത് വെച്ചിട്ട് കംപ്ലീറ്റ് വേൾഡ്, കംപ്ലീറ്റ് ആൾക്കാർ, കംപ്ലീറ്റ് പ്ലേസ് ഫുള്ള് വൈപ്പ് ചെയ്യുക, ഒരു ജീവജാലങ്ങളും ഉണ്ടാവില്ല. അതായിരുന്നു രണ്ട് ഓപ്ഷൻസ്. പക്ഷേ ക്ലെമൻറ്റൈന് സ്വന്തം റിസ്കിൽ ആണ് അവസാനം ചെയ്ത കാര്യം. ഇൻഡെക്സ് എടുത്തിട്ട് കംപ്ലീറ്റ് ആൾക്കാരെ, പ്ലേസസിനെ, കംപ്ലീറ്റ് എൻവയറമെൻറ്റിനെ അബ്സോർബ് ചെയ്ത് ആ ഇൻഡെക്സിൻ്റെ ഉള്ളിലാക്കി എല്ലാം. കീപ്പർ മാത്രം ലാസ്റ്റ് പുറത്തുണ്ട്, കീപ്പറിനെ അബ്സോർബ് ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാ വേൾഡും എല്ലാ ആൾക്കാരും ഇപ്പോൾ ആ ഇൻഡെക്സിൻ്റെ ഉള്ളിലാണുള്ളത്. ക്ലെമൻറ്റൈൻ ജീവനോട് ഉണ്ടോ ഇല്ലയെന്ന് നമുക്കറിയില്ല. സോ എനിക്ക് തോന്നുന്നു ഓള് ഓള് സാക്രിഫൈസ് ചെയ്തുകൊണ്ട് ബാക്കിയുള്ള എല്ലാവരെയും രക്ഷിച്ചതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പം നമ്മൾ ടൈമും സ്പേസും അല്ലാത്തൊരു എന്താ പറയുക, ആബ്സലൂട്ട് ബ്ലാക്കിൽ മാത്രം ഇങ്ങനെ ഫ്ലോട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പം സ്പേസിലേക്ക് പോയാലുണ്ടാവില്ലേ അതേ ഒരവസ്ഥ, നമുക്ക് ചുറ്റും ഒന്നുമില്ല, ആരുമില്ല. ഇനി വേറെ ഏതെങ്കിലും യൂണിവേഴ്സ് എന്നിട്ട് ആരെങ്കിലും നമ്മുടെ ഇൻഡെക്സ് കണ്ടുപിടിക്കുകയോ അല്ലെങ്കിൽ കീപ്പറിന് തിരിച്ചു വരാൻ പറ്റുമോ? കാരണം കീപ്പറിനെ അബ്സോർബ് ചെയ്തിട്ടില്ല, ലാസ്റ്റ് നമ്മൾ കണ്ടല്ലോ. സ്റ്റോറി കുഴപ്പമില്ലല്ലേ, ക്ലൈമാക്സ് രസമുണ്ട്. ഓവറോൾ ഗെയിമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അടിപൊളി ഗെയിം പ്ലേ, ഗെയിം പ്ലേ കിങ് ആണ്, ഒരു സംശയവുമില്ല. ബോസ് ഫൈറ്റ്സ് അടിപൊളിയായിരുന്നു, വെപ്പൺസ് അടിപൊളിയായിരുന്നു. വെപ്പൺ മോഡ്സ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെ വെറൈറ്റി ആണ് വെപ്പൺ മോഡ്സ്, പിന്നെ സോ മെനി ഡിഫറെൻ്റ് ആർമേഴ്സ്, സോ മെനി സീക്രറ്റ്സ്, അടിപൊളി ഗെയിം, ശരിക്കും എൻജോയ് ചെയ്തു. ഇനി ഇതിൻ്റെ ഡി എൽ സി ഉണ്ടാവോ ഇല്ലയെന്ന് അറിയില്ല, ഉണ്ടെങ്കിൽ എന്തായാലും ഞാൻ കളിക്കും, കാരണം ഇനി എന്താവും എന്നറിയില്ലല്ലോ. ഓ, പോസ്റ്റ് ക്രെഡിറ്റ് സീന്, ഇപ്പൊ തന്നെ നമുക്ക് അറിയാൻ പറ്റുമോ? യെസ്, കീപ്പർ. ഓൾറെഡി ഓപ്പൺ ആയി. ഓ, എല്ലാവരും പുറത്തിറങ്ങി, എല്ലാം പുറത്തിറങ്ങി. യെസ്, okay, I like that. Wow, അപ്പൊ തന്നെ അപ്പൊ കീപ്പർ ഒന്നും ചെയ്തില്ലേ? എനിക്ക് തോന്നുന്നു ക്ലെമൻറ്റൈൻ്റെ പവർ കൊണ്ട് അവള് വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങൾ നടന്നു. അവള് മരിച്ചിട്ടുണ്ടാവും, അതിലൊരു സംശയമില്ല. ബട്ട് ദാറ്റ്സ് അവർ ഇസ് വി ഫിനിഷ്ഡ് ഇറ്റ്. 56 മണിക്കൂർ ഉണ്ടല്ലോ, ഞാൻ ഫുള്ള് ടൈം എടുത്ത് എക്സ്പ്ലോർ ചെയ്ത് പിന്നെ കുറച്ച് നേരം പോസ് ചെയ്ത് പുറത്തേക്ക്. ബോസ് ഫൈറ്റ്സിനൊക്കെ ഒരുപാട് പോസ് ചെയ്തിട്ടുണ്ട്, അങ്ങനെ 56 മണിക്കൂർ എടുത്ത് മാക്സിമം. ബട്ട് എൻജോയ് ചെയ്താൽ കളിച്ചത്, ടൈം എടുത്താൽ കളിച്ചത്, റഷ് ചെയ്തിട്ടില്ല.
really like this game. Alright guys, ഈ സീരീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ആൻഡ് താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. I will see you soon. Take care.